പതിവ് തെറ്റാതെ നീലവർണ്ണം ചൊരിഞ്ഞ് കായാമ്പൂക്കൾ വിരിഞ്ഞു. മലയോരത്തെ കുന്നിൻ ചെരിവുകളിലും വേലി പടർപ്പുകളിലും വ്യാപകമായി കാണപ്പെടുന്ന കണലി ചെടികളിലാണ് കായാമ്പൂക്കൾ വിരിഞ്ഞിട്ടുള്ളത്. കണ്ണിൽ വിടരും കമലദളം, കവിളിൽ വിടരും. ഇന്ത്യയിലും ശ്രീലങ്കയിലും പരക്കെ കാണപ്പെടുന്നവയാണ് കാശാവ്, കണലി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന കായാമ്പൂ ചെടികൾ. അഞ്ജനമരം, കാഞ്ഞാവ് എന്നും ഇതിന് പേരുണ്ട്. 15 അടി വരെ ഉയരത്തിൽ ഈയിനം ചെടികൾ വളരും. പുതുമഴ പെയ്ത് മണ്ണ് കുളിരുമ്പോഴാണ് സാധാരണയായി കായാമ്പൂ പൂക്കാറുള്ളത്. കരിനീല വർണ്ണത്തിൽ കുലകളായാണ് പൂക്കൾ കാണപ്പെടുന്നത്. പൂത്തുകഴിഞ്ഞാൽ ഏറെ ദിവസങ്ങളോളം വാടാതെ നിൽക്കുന്നവയാണ് കായാമ്പൂക്കൾ. കൃഷ്ണവർണ്ണമുള്ള ഈ പൂക്കൾ കവിതകളിലും നിത്യഹരിത മലയാള ഗാനങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നവയാണ്. ഏറെ ഔഷധഗുണമുള്ള കായാമ്പൂ ചെടികളുടെ ഇല, വേര്, തൊലി, പൂക്കൾ, കായകൾ എന്നിവ പണ്ട് മുതലേ ആയുർവേദ ഔഷധക്കൂട്ടുകൾക്ക് ഉപയോഗിക്കാറുണ്ട്. ത്വക്ക് രോഗങ്ങൾക്കും ചെങ്കണ്ണ് രോഗത്തിനും കായാമ്പൂ ചെടിയുടെ ഇലകൾ പിഴിഞ്ഞെടുത്ത നീര് ഉപയോഗിക്കാറുണ്ട്. കായാമ്പൂ ചെടികളുടെ തണ്ടിന് ബലം കൂടുതലുള്ളതിനാൽ ഇവ കൊണ്ടുള്ള വടികളാണ് പണ്ട് പാടത്ത് കന്നുപൂട്ടിയിരുന്നവർ കാളകളെ തെളിക്കാൻ ഉപയോഗിച്ചിരുന്നത്. ചെണ്ടക്കോൾ നിർമ്മിക്കാനും കത്തിയുടെ പിടിയുണ്ടാക്കാനും കായാമ്പൂ ചെടികളുടെ തണ്ട് ഉപയോഗിക്കാറുണ്ട്. കുന്നിടിക്കലും മണ്ണെടുപ്പും വ്യാപകമായത് കായാമ്പൂ ചെടികളുടെ നിലനിൽപ്പിന് ഭീഷണിയായിട്ടുണ്ട്. ടി സി വി, കൊടകര.